ഏറ്റവും അനൂരിൽ സ്വതന്ത്രയായി മത്സരിക്കാൻ ലതികാ സുഭാഷിന് തീരുമാനം. ഇന്ന് തന്നെ പ്രചരണം തുടങ്ങാനാണ് തീരുമാനം. വൈപ്പിൻ തരാമെന്ന് പറഞ്ഞ് തന്നെ തന്ത്രപൂർവ്വം വഞ്ചിച്ചു. തല മുണ്ടനം ചെയ്യുമെന്ന് എ കെ ആന്റണിയോടും മുല്ലപ്പള്ളിയോടും പറഞ്ഞിരുന്നുവെന്നും ലതിക സുഭാഷ് ന്യൂസ് എയ്റ്റീനോട് പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വം രാജിവെക്കും. പ്രത്യേകിച്ച് ഞാൻ കെ പി സി സി പ്രസിഡന്റിനോടും ശ്രീ എ കെ ആന്റണിയോടും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ലതിക സുഭാഷ് അല്ല മഹിളാ കോൺഗ്രസ് ആണ് അംഗീകരിക്കപ്പെടാതെ പോകുന്നത്. കെ പി സി സിയുടെ വാദുക്കൾ എന്റെ തലമുണ്ടനം ചെയ്ത് ഞാൻ അവിടെ നിന്ന് പോകുള്ളൂ എന്ന് ഈ രണ്ട് നേതാക്കളോടും ഞാൻ പറഞ്ഞതാണ്. ശ്രീ എ കെ ആന്റണിയും 8-ാം തീയതി അത് കേട്ടപ്പോൾ വലിയ അയ്യോ വേണ്ട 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 എന്നൊക്കെ പറഞ്ഞു. എന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചില്ല. പിന്നെ കൂടെ ഒരു ദിവസം ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. ഒരു നിലപാടും ഉണ്ടായില്ല. കെ പി സി സി അധ്യക്ഷനെ പിന്നെ വിളിച്ചാൽ കിട്ടാറില്ല. അദ്ദേഹം മുല്ലപ്പള്ളി രാമചന്ദ്രനെതിരെയും ലതിക സുഭാഷ് ആഞ്ഞടിച്ചു. തനിക്കെതിരെയുള്ള മുല്ലപ്പള്ളിയുടെ വാക്കുകൾ ദ്വയാർത്ഥ പ്രയോഗമാണോ എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കണമെന്നും ലതിക സുഭാഷ് പറഞ്ഞു. അത് എന്ത് കാരണം കൊണ്ടാണെന്ന് അദ്ദേഹം വ്യക്തമാക്കണം. ആ തലമുണ്ടനം ചെയ്തത് അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്ത് കാരണമാണെന്ന് അദ്ദേഹം ഒന്ന് വ്യക്തമാക്കണം. പണ്ട് ശ്രീ വി എസ് അച്യുതാനന്ദനെതിരെ മത്സരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇവയൊക്കെ തന്നെയാ. കോൺഗ്രസ് പ്രാഥമിക അംഗത്വവും അവർ രാജിവെക്കും. ജി ശ്രീത്താണ് ചേരുന്നത്. ശ്രീത്ത് ഏതായാലും കോൺഗ്രസിൽ നിന്നും പൂർണ്ണമായും പ്രാഥമിക അംഗത്വം വരെ രാജിവെച്ച് പുറത്തേക്ക് പോകുന്നു. മത്സരിക്കും എന്ന് തന്നെയല്ലേ അവർ വ്യക്തമാക്കുന്നത്? അങ്ങനെയാണെങ്കിൽ തീരുമാനം ഔദ്യോഗിക തീരുമാനം എപ്പോൾ ഉണ്ടാവും? എങ്ങനെയായിരിക്കും മത്സരിക്കുക? വിശദാംശങ്ങൾ എന്താണ്? ശ്രീത്ത് കേൾക്കാമോ? കേൾക്കാമെങ്കിൽ പ്രാഥമിക അംഗത്വം രാജിവെക്കുമെന്ന് അവർ വ്യക്തമാക്കി കഴിഞ്ഞു. അങ്ങനെ പൂർണ്ണമായും കോൺഗ്രസ് നിന്ന് പുറത്തേക്ക് പോകുന്നു. മത്സരിക്കും എന്ന് തന്നെയല്ലേ അവർ വ്യക്തമാക്കുന്നത്? ഏറ്റവും അനുകൂലം അങ്ങനെയാണെങ്കിൽ ഔദ്യോഗിക പ്രഖ്യാപനം എപ്പോൾ ഉണ്ടാവും? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ? ഗോപി, നമുക്ക് ലഭ്യമാകുന്ന വിവരമനുസരിച്ച് ലതിക സുഭാഷ് ഏറ്റുമാനൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തന്നെ മത്സരിക്കും. അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് വൈകുന്നേരം 4 മണിക്ക് തുടങ്ങുമെന്ന് തന്നെയാണ് ലതിക സുഭാഷ് വ്യക്തമാക്കുന്നത്. പ്രത്യേകിച്ച് അവരെ സംബന്ധിച്ച് ഇനിയൊരു സീറ്റ് വേണ്ട എന്നൊരു നിലപാടാണ് അവർ പറയുന്നത്. വൈപ്പിനുണ്ടാകുമെന്ന് പറയുന്നു. വാർത്താ സമ്മേളനത്തിനടക്കം വൈപ്പിനിൽ തൻ്റെ പേരുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ അതിനിടയ്ക്കാണ് അപ്രതീക്ഷിതമായി ഇങ്ങനെ ഒരു നീക്കം ഉണ്ടായത്. അതൊരു കരുതിക്കൂട്ടിയുള്ള ഒരു വഞ്ചനയായിട്ടാണ് ലതിക സുഭാഷ് വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയൊരു സീറ്റ് വേണ്ട എന്ന നിലപാടാണ് ലതിക സുഭാഷ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് പോകുന്നു. നമ്മളവിടെ നിൽക്കുമ്പോൾ സംസ്ഥാനത്തൊട്ടാകെ വിവിധ സ്ഥലങ്ങളിലുള്ള പ്രവർത്തകരും മറ്റും അവരെ വിളിക്കുന്നുണ്ട്. വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ പ്രവർത്തകർ നിൽക്കുന്നുണ്ട്. ശക്തമായി മുന്നോട്ട് പോകണമെന്ന് അവരോട് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നതാണ് എടുത്തു പറയാനുള്ളത്. എന്തായാലും ലതിക സുഭാഷ് ഇങ്ങനെ മത്സരിക്കാൻ തീരുമാനിക്കുമ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ച് അതൊരു വലിയ വെല്ലുവിളി തന്നെ ഏറ്റുമാനൂരിൽ ഉണ്ടാകും എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അത് പരിഹരിക്കാനുള്ള നീക്കം യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നും കരുതുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം 4 മണിയാണ് അവർ പറഞ്ഞിരിക്കുന്ന സമയം. അതിനു മുൻപ് നേതാക്കൾ എന്തെങ്കിലും തരത്തിലുള്ള അനുനയ ശ്രമം നടത്തുമോ, അത് പകരം സീറ്റ് കൊടുത്തുകൊണ്ട് അനുനയത്തിന് അവർ തയ്യാറല്ല എന്നാണ് വ്യക്തമാക്കുന്നത്. ഇത് അപമാനിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഒരു മത്സരത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകുക എന്നുള്ളതാണ് അവരിൽ നിന്നും വ്യക്തിപരമായി നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഇന്ന് പകൽ നടക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനനുസരിച്ചായിരിക്കും ഒരു അന്തിമമായ, അതായത് ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഇപ്പോഴും ലതിക സുഭാഷ് നടത്തിയിട്ടില്ല. ഒരു ഔദ്യോഗിക പ്രഖ്യാപനത്തിലേക്ക് ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടി ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലതിക സുഭാഷ് അവിടെ സ്വതന്ത്രയായി മത്സരിക്കുകയാണെങ്കിൽ അതിന്റെ സാധ്യതകളൊക്കെ എങ്ങനെയൊക്കെയാണ്? എടാ, അദ്ദേഹത്തെ വിളിക്കടാ. ലതിക സുഭാഷിനെ സംബന്ധിച്ച് സ്വന്തം നാടാണ് കുമാരനെല്ലൂരാണ് അവർ താമസിക്കുന്നത്. അവരുടെ തറവാട് വീട് ഏറ്റുമാനൂർ മണ്ഡലത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ സ്വാഭാവികമായും അവർ മത്സരിച്ചാൽ വ്യക്തിബന്ധങ്ങളുള്ള സ്ഥലം കൂടിയാണ്. അതിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പരാജയത്തിലേക്ക് കാര്യങ്ങൾ എത്താനുള്ള വലിയ സാധ്യതകളുണ്ട്. പ്രത്യേകിച്ച് യു ഡി എഫ് വോട്ടുകൾ അത്തരത്തിൽ മാറാനുള്ള സാധ്യത തന്നെ കാണുന്നുണ്ട്. യു ഡി എഫ് വോട്ടുകൾ മാത്രമല്ല, ലതിക സുഭാഷിൻ്റെ ഇന്നലത്തെ ഈ ഒരു പ്രതിഷേധം കണ്ടപ്പോൾ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും അതൊരു വളരെ വിഷമകരമായ ഒരു സാഹചര്യം എന്ന് വിശേഷിപ്പിക്കാവുന്ന സ്ഥിതിവിശേഷമുണ്ടായി. അതുകൊണ്ട് പൊതു വോട്ടുകൾ പോലും മാറിയാൽ അത്ഭുതപ്പെടാൻ കഴിയില്ല.
ലതിക സുഭാഷ് എത്രത്തോളം അവിടെ വലിയ വോട്ടുകൾ നേടി വിജയത്തിലേക്ക് എത്തും എന്നുള്ളത് തീർച്ചയായും കാത്തിരുന്ന് കാണേണ്ടതാണ്. അവിടെ ബി ഡി ജെ എസിനും ഏതാണ്ട് 30,000 വോട്ടുള്ള മണ്ഡലം കൂടിയാണ്. അങ്ങനെയുള്ള ആ വോട്ടുകളൊക്കെ ഒരു പക്ഷേ ലതികയിലേക്ക് മാറിയാൽ അത്ഭുതപ്പെടാനില്ല. എന്തായാലും ഇക്കാര്യത്തിൽ വളരെ നിർണായകമായൊരു തീരുമാനം തന്നെയായിരിക്കും. അവിടെ ലതിക സുഭാഷ് നേരത്തെ തന്നെ നമ്മളോട് സംസാരിക്കുമ്പോൾ സൂചിപ്പിക്കുന്നത് അവിടെ നേരത്തെയും ഈ വിമത സ്ഥാനാർത്ഥികൾ ജയിച്ച ഒരു പാരമ്പര്യം കൂടിയുണ്ട് എന്നുകൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൊണ്ട് ലതിക സുഭാഷിൻ്റെ സാധ്യത വളരെ വലുതാണ്. പാർട്ടികളെ എല്ലാം എതിർത്തുകൊണ്ട് അവർ മത്സരിക്കുമ്പോൾ പൊതുജനത്തിൻ്റെ വോട്ട് കൊണ്ട് മാത്രം അത്തരം വോട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. ആ വോട്ടുകൊണ്ട് മാത്രം വിജയിക്കുമോ എന്നുള്ളത് തീർച്ചയായും കാത്തിരുന്ന് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ശരി ശ്രീത, ലതിക സുഭാഷിന്റെ പ്രതിഷേധം ഒഴിവാക്കേണ്ടതായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. ലതിക സുഭാഷ് 8 സീറ്റാണ് ആവശ്യപ്പെട്ടത്. സ്ഥാനമാനങ്ങൾ ആഗ്രഹിച്ചല്ല പ്രവർത്തിക്കേണ്ടത്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം പ്രതിഷേധിക്കുന്നത് ശരിയല്ലെന്നും ചെന്നിത്തല കോഴിക്കോട്ട് പറഞ്ഞു. 8 സീറ്റാണ്, അത് കേരള കോൺഗ്രസിന് പരമ്പരാഗതമായി അവർ മത്സരിക്കുന്ന സീറ്റാണ്. തിരിച്ചെടുക്കാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചതാണ്. ഞങ്ങളോട് പറഞ്ഞത് എനിക്കിതല്ല വേറെ സീറ്റ് വേണ്ടതാണ്. അപ്പൊ അതിനുവേണ്ടിയുള്ള ശ്രമം പരാജയപ്പെട്ടു എന്നുള്ളതാണ് സത്യം. ഒരു മുന്നണിയാവുമ്പോൾ സ്വാഭാവികമായിട്ടും മുന്നണികൾക്ക് സീറ്റ് കൊടുക്കേണ്ടി വരുമല്ലോ. അപ്പൊ അങ്ങനെ സംഭവിച്ച മനഃപൂർവ്വം മാറ്റി നിർത്തിയതല്ല. അതെ, അത്തരം പ്രതിഷേധങ്ങൾ ഉണ്ടാകാതിരിക്കേണ്ടതായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ കോൺഗ്രസിൽ പരക്കെ പ്രതിഷേധം. തൃപ്പൂണിത്തുറയിലെയും ഇരിക്കൂറിലെയും വിമത വിഭാഗത്തെ അനുനയിപ്പിക്കാൻ നേതൃത്വത്തിന് ഇനിയും കഴിഞ്ഞിട്ടില്ല. നെന്മാറ സീറ്റ് കോൺഗ്രസ് നേതൃത്വം വിൽപ്പന നടത്തിയെന്ന് ആരോപിച്ച് UDF മുൻ ജില്ലാ ചെയർമാൻ എ രംഗസ്വാമി രംഗത്ത് വന്നു. വിശദാംശങ്ങൾ പിന്നീട് വെളിപ്പെടുത്തുമെന്നും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുമെന്നും BJP സഹായിക്കുന്നതാണ് സ്ഥാനാർത്ഥി പട്ടിക എന്നും അദ്ദേഹം ആരോപിക്കുന്നു. സീറ്റ് വിറ്റു എന്നുള്ള ആക്ഷേപം ശക്തിയായിട്ടുണ്ട്. നെന്മാറ സീറ്റ് മാത്രമാണോ? അതെ, നെന്മാറയെ കുറിച്ചാണ് പരാതി. നെന്മാറ സീറ്റ് വിറ്റു എന്നുള്ളത് അത് എന്താണെന്നുള്ളത് കൂടുതൽ വിശദാംശങ്ങളൊക്കെ പിന്നീട് പറയാം. ഞാൻ പാർട്ടി വിടാൻ തീരുമാനിച്ചിട്ടില്ല. സഹപ്രവർത്തകരെ ആലോചിച്ചിട്ട് ഭാവി നടപടി എന്താണെന്ന് സംബന്ധിച്ചിടത്തോളം ഒരു കാലത്തും ഉണ്ടായിരുന്നു. കാരണം ഞാൻ വളർന്നു താങ്കളല്ല ഈ സീറ്റ് ഇപ്പോൾ സ്ഥാനാർത്ഥി അതുണ്ടായി. പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിയമത്തിൽ മറ്റേ സിറ്റിംഗ് സീറ്റ് സ്ഥാനാർത്ഥിയെ കണ്ടെത്തിന് വേണ്ടി കോൺഗ്രസ് പാർട്ടി UDF ഇത്രയേറെ ആലോചിക്കുകയോ? പാലക്കാട് ജില്ലയിൽ ഇപ്പം 4 ഇപ്പോൾ പാലക്കാട്, മലമ്പുഴ, ഇപ്പോൾ കോങ്ങാട് ലീഗിന് കൊടുത്തോടുകൂടി അവിടെയും BJP സാധ്യത വർദ്ധിച്ചു എന്നുള്ള മട്ടിലാണ് അവരുടെ പോക്ക്. അതുപോലെ ഒറ്റപ്പാലം, ഷൊർണൂർ ഈ 5 BJP മറ്റേ ഒരു കോൺഗ്രസ് UDF 3 വരുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോകുന്നത്. പാലക്കാട്ടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. ചില പരാതികൾ ഉയർന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം പരിഹരിക്കുമെന്നും രാമസ്വാമിയുമായി ഷാഫി പറമ്പിൽ ചർച്ച നടത്തിയ ശേഷം പറഞ്ഞു. കളമശ്ശേരി ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ മുസ്ലിം ലീഗിനകത്തും അസ്വസ്ഥതകളുണ്ട്. വിവിധയിടങ്ങളിൽ നിന്നും ഞങ്ങൾ പ്രതികൾ ചേരുന്നു. ആദ്യം പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് ചേരുന്നത്. പ്രസാദ്, ഏതായാലും BJP വേണ്ടി സീറ്റ് വിറ്റു എന്നുള്ളത് ഈ ഘട്ടത്തിൽ ഗുരുതരമായ ആരോപണം. അദ്ദേഹം സീറ്റ് പ്രതീക്ഷിച്ചിരുന്നുവോ? എന്താണ് ആരോപണത്തിന്റെ അടിസ്ഥാനം? എങ്ങനെയാണ് അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്? ഗോപി, ഗുരുതരമായ ആരോപണങ്ങളാണ് രാമസ്വാമി ഉന്നയിച്ചിട്ടുള്ളത്. അദ്ദേഹം ആരോപിക്കുന്നത് നെന്മാറയിലെ സീറ്റ് വിറ്റതാണ് എന്നുള്ളതാണ്. നേരത്തെ ഇത്തരം ആരോപണങ്ങൾ ഉയർന്നിരുന്നു, പക്ഷേ അന്നൊന്നും അത് വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ സ്ഥാനാർത്ഥി പട്ടിക വന്നതോടുകൂടി തന്നെ അക്കാര്യം ബോധ്യമായിരിക്കുന്നു. നെന്മാറയിലെ സീറ്റ് വിൽപ്പന നടത്തി, ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ താൻ പിന്നീട് വ്യക്തമാക്കാം എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. രാമസ്വാമി നേരത്തെ പാലക്കാട്, അതായത് ഷാഫിയെ പട്ടാമ്പിയിലേക്ക് മാറ്റി പാലക്കാട് മറ്റൊരാളെ മത്സരിപ്പിക്കുന്ന ഒരു ചർച്ചകളെല്ലാം തന്നെ നടന്നിരുന്നു. ആ ഘട്ടത്തിൽ ഷാഫിയെ മാറ്റുകയാണെങ്കിൽ പാലക്കാട് രാമസ്വാമി അല്ലെങ്കിൽ നെന്മാറയിൽ അദ്ദേഹത്തിന് മത്സരിക്കണം എന്നതായിരുന്നു ആവശ്യമായി ഉണ്ടായിരുന്നത്. ഇത് രണ്ടും നടന്നില്ല. അതിലൊരു പ്രതിഷേധമാണ് രാമസ്വാമി ഇപ്പോൾ ഉന്നയിച്ചിട്ടുള്ളത്. താൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കുകയാണ്. സ്ഥാനാർത്ഥി മാധ്യമങ്ങളെ കാണാൻ തത്സമയം ഒരു നേതൃത്വമാണ് UDFനുള്ളത്. അതുകൊണ്ട് UDFന്റെ ഇടപെടലുകൾ ഈ വിഷയത്തിൽ ഉണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നേരത്തെ തന്നെ യൂത്ത് കോൺഗ്രസ്സുകാർ അവിടെ ഒരു പ്രതിഷേധം നടത്തിയിരുന്നു. അപ്പൊ അവരുടെ കൂടി ലതിക സുഭാഷ് പോകാനുള്ള സാധ്യതയില്ല അവർ മത്സരിച്ച. ലതിക സുഭാഷ് ആദരണീയയായ ഒരു നേതാവാണ്. സ്ഥാനാർത്ഥിയായ യോഗിയാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ ലതിക ചേച്ചി എന്ന് വിളിക്കുന്ന ഏറ്റവും ബഹുമാനിക്കുന്ന സംസ്ഥാനത്തെ വനിതാ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷയാണ്. അപ്പോൾ അതുകൊണ്ട് ആ നിലയിൽ ഈ വിഷയം ഞാൻ UDF നേതൃത്വത്തോടും ഈ വിഷയത്തിൽ ഇടപെട്ട് പരിഹരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട്. കേരള കോൺഗ്രസിന് അനുവദിച്ച 10 ഈ ഏറ്റുമാനൂർ. പാർട്ടിയുടെ ചെയർമാൻ അധ്യക്ഷനായ സമിതി എന്നെ വിളിച്ച് സ്ഥാനാർത്ഥിയാകാൻ പറഞ്ഞു. അതനുസരിച്ച് ഞാൻ നടപടിയായിട്ട് മുന്നോട്ട് പോകാം. അല്ല, ഇതുവരെ അങ്ങനെ നിർദ്ദേശമൊന്നും പാർട്ടി നേതൃത്വം പറഞ്ഞിട്ടില്ല.
അത് അതിൻ്റെ നിർദ്ദേശങ്ങളൊന്നും വന്നാൽ അതനുസരിച്ച് പാർട്ടിക്ക് പാർട്ടി അനുസരിക്കും. അല്ല അഭിഷേക് നമുക്ക് പാർട്ടി യു ഡി എഫ് അഭിഷേകത്തിൽ ഇടപെട്ട് അഭിഷേകം പരിഹരിക്കപ്പെടും. നമുക്ക് നോക്കാം എന്തോ അല്ല, ഞാൻ ആ നേതാക്കന്മാരുമായിട്ടല്ല, അങ്ങോട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഈ വിഷയത്തിൽ ഇടപെടണം, ഈ വിഷയം ഏറ്റവും രമ്യമായി പരിഹരിക്കപ്പെടണം എന്ന് ഞാൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അത് നേതൃത്വമാണ് നിശ്ചയിക്കുന്നത്. അത് പാർട്ടിയുടെ യു ഡി എഫിൻ്റെ നേതൃത്വവും ജോസഫ് സാറും അല്ലെങ്കിൽ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടി സാറും പി ജെ ജോസഫ് സാറും ഒക്കെ തീരുമാനിക്കട്ടെ. ആ വിഷയം അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അല്ല, പാർട്ടി പാർട്ടി എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. അത് പാർട്ടി പറയട്ടെ, അതിൻ്റെ അതിൻ്റെ ആദ്യത്തിലേക്ക് ചർച്ചകളുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെയൊന്നും എനിക്ക് തോന്നുന്നില്ല. ഇപ്പം സംസ്ഥാനത്തൊട്ടാകെ സ്ഥാനാർത്ഥികളെ വിഷയമായി മറ്റു ഓരോ ചെറിയ പ്രശ്നങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള സ്വഭാവമുള്ള വിഷയമായിട്ട് ഞാനിതിനെ കാണുന്നു. ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കളെ പിന്തുണയായിട്ട് അറിയിച്ചിട്ടുണ്ട് ഈ പ്രദേശത്തെ ഈ മണ്ഡലം. ഈ ആരും അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടില്ല. ഇന്നലെയും കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ തിരുവാർപ്പ് കോൺഗ്രസിൻ്റെ മണ്ഡലം കമ്മിറ്റിയിൽ പങ്കെടുത്തു വേണ്ട 100 പേരുണ്ടായിരുന്നു. വലിയ പിന്തുണയാണ് നൽകിയത്. ബന്ധപ്പെട്ട ഒരു മേഖലയിലും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ ആരും ഇതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. പക്ഷേ അവരെല്ലാം ലതികാ സുഭാഷ് മത്സരിക്കാൻ യോഗ്യമാണ്, വനിതാ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷയ്ക്ക് ഒരു സീറ്റ് കൊടുക്കണം എന്ന വികാരമുണ്ട്. അല്ല, യു ഡി എഫ് ആ വിഷയം ഞാൻ പറഞ്ഞല്ലോ, ആ വിഷയം പരിഹരിക്കപ്പെടണം. ലതികാ സുഭാഷ് വനിതാ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷ എന്ന നിലയിൽ ഈ സംസ്ഥാനത്തെ ഏത് സീറ്റിലും മത്സരിക്കാൻ യോഗ്യതയുള്ള, ആ രീതി പ്രവർത്തന പാരമ്പര്യമുള്ള, കഴിഞ്ഞ ഐശ്വര്യ കേരള യാത്രയിൽ ഇടതുപക്ഷ സർക്കാരിനെതിരായി പിണറായി സർക്കാരിനെതിരായി വലിയ രീതിയിൽ പ്രചരണത്തിന് മുന്നിൽ നിന്ന ഒരു നേതാവ് എന്ന നിലയിൽ ഒരു തരത്തിലും യു ഡി എഫിനെ ദുർബലപ്പെടുത്തുന്ന ഒരു ഒരു തീരുമാനം ബഹുമാനിയായ ലതികാ സുഭാഷിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അത് അങ്ങനെ മത്സരിച്ചാൽ അത് യു ഡി എഫിനെ ദുർബലപ്പെടുത്തുന്ന ഒരു തീരുമാനമാകുന്നതുകൊണ്ട്, യു ഡി എഫിനെ സ്നേഹിക്കുന്നതുകൊണ്ട് അത് ചെയ്യില്ല എന്ന് ഞാൻ ഉറച്ചു. വളരെ വേദനാജനകമായ ഒരു സംഭവമായിട്ടാണ് പൊതുവില് ഇന്നലത്തെ ഈ പ്രതിഷേധത്തെ കാണുന്നത്. അതിനെ താങ്കൾ എങ്ങനെയാണ്? ഏത് പ്രശ്നം? അതെനിക്ക് അതിന് സങ്കടമുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ ചേച്ചി എന്ന് വിളിച്ച് സംഭാവന ചെയ്യുന്ന ഒരു സഹോദരിയാണ്. അപ്പൊ എനിക്ക് അതിനകത്ത് വലിയ സങ്കടമുണ്ട്. എങ്ങനെയാണ് താങ്കൾ ഈ മണ്ഡലത്തിലെ ഒരു പ്രവർത്തനം തുടങ്ങിയല്ലോ, എങ്ങനെയാണ്? ഇത് ഒന്നാമത് തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയാണ് ഇവിടെ മത്സരിക്കുന്നത്. സി പി എമ്മിനെതിരായി വലിയൊരു വികാരമുണ്ട്, ജനവികാരമുണ്ട്. ആ വികാരം ഒട്ടായി വരും. പ്രത്യേകിച്ച് പടിഞ്ഞാറ് മേഖലയിലൊക്കെ ഇടതുപക്ഷ സർക്കാരിനോടുള്ള വലിയ വികാരം ഉണ്ട്. അത് ഒട്ടായി വരുമ്പോൾ യു ഡി എഫ് ഒറ്റക്കെട്ടായി നിന്ന വലിയ ഭൂരിപക്ഷത്തിൽ ഇവിടെ ഐക്യജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാൻ കഴിയും എന്ന സാഹചര്യമാണ് കുറഞ്ഞ ദിനങ്ങൾ കൊണ്ട് ഈ നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങളുമായി സംവാദിക്കുമ്പോൾ ലഭിക്കുന്ന അറിവ്. ഏതായാലും ഏറ്റവും മനോഹരമുള്ള വിഷയങ്ങൾ യു ഡി എഫ് നേതൃത്വം ഇടപെട്ട് പരിഹരിക്കുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. പ്രസാദ് ആയിരുന്നു നേരത്തെ പറഞ്ഞു നിർത്തി. പ്രസാദ്, സമയപരിമിതി ഉണ്ട്, എന്നാലും വളരെ പെട്ടെന്ന് പാലക്കാട് എത്രമാത്രം രൂക്ഷമാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സാധ്യത എത്രമാത്രമാണ്? ഗോപി, പാലക്കാട്ട് കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ജില്ലാ നേതാക്കൾ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു എന്നുള്ളതാണ് ഈ ഇന്നലെത്തോടുകൂടിയുള്ള സംഭവത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഒന്ന്, ഏറ്റവും നിർണായകം ഇന്ന് എ ബി ഗോപിനാഥിന്റെ നിലപാട് തന്നെയാണ്. എ ബി ഗോപിനാഥിനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം സംസ്ഥാന നേതൃത്വം തുടരുമ്പോഴാണ് ഡി സി സി നേതൃത്വം അതിന് വിപരീതമായി ഇത്തരം ഈ ഗോപിനാഥിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴിപ്പെടരുത് എന്ന ഒരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഈ പ്രശ്നം പരിഹരിച്ചില്ല എങ്കിൽ 3 എ ബി ഗോപിനാഥ് മാധ്യമങ്ങളെ കാണുന്നുണ്ട്. തന്റെ നിലപാട് എന്താണ്, പാർട്ടിയിൽ തുടരണോ വേണ്ടയോ എന്നുള്ളത് സംബന്ധിച്ചുള്ള തന്റെ അന്തിമ നിലപാട് 3 വ്യക്തമാക്കുമെന്നാണ് പറഞ്ഞത്. അതിന് പുറമെയാണ് ഇപ്പോൾ രാമസ്വാമി ഉൾപ്പെടെയുള്ള ജില്ലയിലെ മറ്റ് നേതാക്കളും പ്രതിഷേധവുമായി ഉയരുന്നത്. ഇത് ജില്ലയിൽ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് അവരുടെ വിജയത്തിന് വലിയ വെല്ലുവിളിയാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. എസ് അനീഷ് കുമാർ കൂടി ചേർന്നു. അനീഷ്, തൃപ്പൂണിത്തുറ അടക്കം എറണാകുളം ജില്ലകളിൽ, കളമശ്ശേരി അടക്കം എന്തൊക്കെയാണ് അവിടുത്തെ പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് സാധ്യതകൾ? ഗോപി, 3 വിമത ഭീഷണി ഇപ്പോൾ യു ഡി എഫ് നേരിടുന്നത്. 1 കളമശ്ശേരി, 2 തൃപ്പൂണിത്തുറ, 3 വൈപ്പിൻ എന്നിവിടങ്ങളിലാണ് കെ ബാബുവിനെതിരെ മത്സരിക്കുന്ന കാര്യത്തിൽ സജീവമായ ആലോചന നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ആണ് എ ബി സാബു, വിമത നേതാവ്, പറയുന്നത്. അദ്ദേഹം കെ പി സി സി അംഗം കൂടിയാണ്. നേരത്തെ മുതൽ തന്നെ ശക്തമായ സമ്മർദ്ദം കെ ബാബുവിന് സീറ്റ് നൽകരുതെന്ന് ആവശ്യപ്പെട്ട് അവർ ചൊരുത്തിയിരുന്നു. എന്നാൽ അതൊക്കെ മറികടന്ന് കെ ബാബുവിന് സീറ്റ് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇന്നോ നാളെയോ ഒരു പക്ഷേ മത്സരിക്കുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇതിന് സമാനമായ രീതിയിലെ പ്രതിഷേധം
പ്രതിഷേധം തന്നെയാണ് കളമശ്ശേരി ലീഗ് സ്ഥാനാർത്ഥിയും ഇബ്രാഹിമിൻ്റെ മകനുമായ വി ഗഫൂറിനെതിരെ ഉയർന്നത്. ലീഗ് ജില്ലാ കമ്മിറ്റി നേരത്തെ അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയെ നിർത്തരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആവശ്യം അപഗണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയത്. വി സി കബീർ എം എൽ എ അടക്കമുള്ള ആളുകൾ മത്സരിക്കുന്ന കാര്യം പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കാര്യത്തിലും ഇന്നോ നാളെയോ തീരുമാനം ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. വൈപ്പിനിൽ പി കെ ഹരിദാസിൻ്റെ പേരായിരുന്നു സാധ്യതാ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. എന്നാൽ അവിടൊന്നും യൂത്ത് കോൺഗ്രസ് നേതാവായ ദീപക് ജോയി സ്ഥാനാർത്ഥിയിലേക്ക് ഉയർത്തപ്പെടുകയായിരുന്നു. അദ്ദേഹം അടക്കമുള്ള ഐ ഡി സി നേതാക്കൾക്ക് തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിച്ചിട്ടില്ല എന്ന പരാതിയുണ്ട്. 16 ജനകീയ കൺവെൻഷൻ വിളിച്ചേർക്കുന്നുണ്ട്. അതിനുശേഷം സ്വതന്ത്രനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഇവരെയൊക്കെ അനുനയിപ്പിക്കുന്നതിനുള്ള നീക്കങ്ങൾ അണിയറയിൽ പുരോഗമിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഈ മണ്ഡലങ്ങളുടെ വിജയ സാധ്യത തന്നെ ബാധിക്കും എന്ന ഒരു വിലയിരുത്തലും യു ഡി എഫിനുണ്ട്. ഗോപി തിരിച്ചുവരാം. കൽപ്പറ്റയ്ക്കടുത്ത് ദേശീയ പാതയോരത്തുള്ള സ്വകാര്യ ലോഡ്ജിലേക്ക് ലോറി നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറിയതിന് പിന്നാലെ കെട്ടിടം ചെരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലോഡ്ജിൽ താമസക്കാർ ഉണ്ടായിരുന്നില്ല. പരിക്കേറ്റ ലോറി ഡ്രൈവറെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രതീഷ് വാസുദേവനാണ് വിവരങ്ങളുമായി ചേരുന്നത്. രതീഷ്, ദൃശ്യങ്ങളിൽ നിന്ന് ഒരു ഭീകര തോന്നുന്നു. ആ പ്രദേശത്ത് അതിലുള്ളിൽ ആൾക്കാരൊന്നും ഇല്ലല്ലോ അല്ലേ? മനുഷ്യർ സുരക്ഷിതരാണല്ലോ അല്ലേ? ഗോപി, അപകടങ്ങളോ ആർക്കും ഇല്ല. കാരണം ജോർജ് ആളുകൾ ഉണ്ടായിരുന്നില്ല. കുറച്ച് ദിവസങ്ങളായി ആളുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ജീവനക്കാരും അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. 4:30 ഈ ഇത്തരത്തിലുള്ള അപകടം ദേശീയപാതയിൽ വെള്ളാരംകുന്ന് ഭാഗത്ത് ഉള്ള ഈ ലോഡ്ജിൽ ലോറി ഇടിച്ചു കയറുകയായിരുന്നു. തുടർന്ന് 7:30 ഈ ലോറി ഡ്രൈവറായിരുന്ന കർണാടക സ്വദേശി ഗൗതമിനെ പുറത്തെത്തിക്കാനും കഴിഞ്ഞത്. തുടർന്ന് 5:00 തന്നെ കെട്ടിടം ചെരിയാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ ദേശീയപാതയിൽ ഈ കെട്ടിടത്തോട് ചേർന്ന ഭാഗത്ത് വാഹനങ്ങൾ നിയന്ത്രിക്കുകയും ഒറ്റവരിയായിട്ടാണ് ഇപ്പോൾ ദേശീയപാതയിൽ വാഹന ഗതാഗതം നടക്കുന്നത്. എന്തായാലും ആളപായമില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ മറ്റു സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുകയാണ് ഇപ്പോൾ ഫയർഫോഴ്സും പോലീസും ചെയ്യുന്നത്. സുരക്ഷിതമായ രീതിയിൽ കെട്ടിടം പിന്നീട് പൊളിച്ചു മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും കെട്ടിടം നിലവിൽ തകർന്നിട്ടില്ല, വീട് പൂർണ്ണമായും വീണിട്ടില്ല, എന്നാൽ ചെരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം സുരക്ഷയും സംബന്ധിച്ച് കെട്ടിടം പൊളിച്ചു മാറ്റണമെന്ന് തന്നെയാണ് ഇപ്പോൾ കണ്ടുകൊണ്ട്. ദൃശ്യങ്ങൾ കാണുമ്പോൾ അധികം ആലോചിക്കാൻ സമയമുള്ളതായിട്ട് തോന്നുന്നില്ല, കാരണം അത്രമാത്രം ചെരിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ഫയർഫോഴ്സ് രക്ഷാപ്രവർത്തനങ്ങൾ, മീൻസ് ഇതിന്റെ പരിഹരിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടോ? പൊളിച്ചു നിൽക്കാച്ചാൽ അത് എത്രയും പെട്ടെന്ന് തന്നെ തുടങ്ങണ്ടേ? അതിന്റെ പുറക് ഭാഗത്ത് അത്തരത്തിൽ ഒഴിഞ്ഞ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ കെട്ടിടം പൊടുന്നനെ ചെരിയുകയാണെങ്കിലും അത്തരത്തിൽ ഒരു മുൻകരുതൽ സ്വീകരിക്കാൻ ഫയർഫോഴ്സ് ഉൾപ്പെടെ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറായിട്ടുണ്ട്. പൊടുന്നനെ പൊളിച്ചു നിൽക്കലും പ്രായോഗികമല്ല എന്നാണ്. കാരണം വലിയൊരു ഭാഗമുണ്ട്, അത് എത്രത്തോളം ബലക്ഷയം സംഭവിച്ചു എന്നുള്ളത് പരിശോധിക്കണം. അത്തരം കാര്യങ്ങൾ മനസ്സിലാക്കി മാത്രമേ പൊളിച്ചു നിൽക്കൽ ആരംഭിക്കാൻ കഴിയുള്ളൂ എന്നാണ് പോലീസ് അധികൃതർ അറിയിക്കുന്നത്. മുമ്പിലൂടെ റോഡ് കാണുന്നുണ്ട്, ആ വഴിയിലുള്ള ഗതാഗതമൊക്കെ നിരോധിച്ചിട്ടുണ്ടോ അതോ ഇപ്പോഴും വണ്ടികളൊക്കെ പോകുന്നുണ്ടോ? ഇപ്പൊ ദേശീയപാത NH 726 ദേശീയപാതയാണത്. അതിന്റെ ഒരു വരിയാണ് ഇപ്പോൾ ഗതാഗതം നടക്കുന്നത്. ഗതാഗതം നിയന്ത്രിച്ചിട്ടുണ്ട്, പോലീസ് ഉൾപ്പെടെ എത്തി. ഒരു ഒറ്റവരിയായിട്ടാണ് ഗതാഗതം ഉള്ളത്. ഈ ലോഡ്ജിന്റെ, ഈ അപകടം നടന്ന ലോഡ്ജിന്റെ ഭാഗം ഒഴിവാക്കി മറുഭാഗത്തുള്ള ഒറ്റവരിയായിട്ടാണ് ഗതാഗതം ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും റോഡിലേക്ക്, എന്തായാലും സുരക്ഷ ഇപ്പോൾ അപകട സാധ്യത ഇല്ല എന്നും പൂർണ്ണമായും പരിസരത്ത് ശ്രദ്ധയുണ്ടെന്നും തങ്ങളുടെ സുരക്ഷാ പരിധിയിലാണെന്നുമാണ് പോലീസും അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ലോഡ്ജ് അടിയന്തരമായി പൊളിച്ചു നിൽക്കാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അത്തരം പരിശോധനകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആളപായം ഉണ്ടായില്ല എന്ന് തന്നെയാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ലോറി ഡ്രൈവർ ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതീക്ഷയാണ് വിവരങ്ങൾ നൽകിയത്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും malayalam.news18.com. ദേശവ്യാപകമായ റെയ്ഡിന്റെ ഭാഗമാണ് കണ്ണൂരിലും പരിശോധന. മനുവാണ് ചേരുന്നത്. മനു, എന്താണ് വിശദാംശങ്ങൾ? ഗോപികൃഷ്ണൻ, കണ്ണൂർ താണയിലുള്ള ഒരു വീട്ടിലാണ് NIA സംഘം എത്തിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്നുള്ള NIA സംഘമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവർ രാവിലെയോടുകൂടി എത്തി ഇവിടെ പരിശോധനയ്ക്കായി ഉള്ള ശ്രമം നടത്തി. ഈ വീടിൻ്റെ വാതിൽ തുറക്കാനായി അവർ ആവശ്യപ്പെട്ടെങ്കിലും ആദ്യഘട്ടത്തിൽ അതുണ്ടായില്ല. പിന്നീട് NIA ഇവിടെ തന്നെ നിലയുറപ്പിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ
എൻ ഐ എ മറ്റുള്ളവരുമായി നോക്കുന്നത്. ഇപ്പോൾ ആളുകൾ വാതിൽ തുറന്ന് പുറത്തു വന്നിരിക്കുന്നു, അവരോട് ചില വിവരങ്ങൾ ആരായുകയാണ്. ഇവിടെയുള്ള ഒരാളുടെ ഫോണിലേക്ക് ചില സന്ദേശങ്ങൾ വന്നതിനെ സംബന്ധിച്ച് എൻ ഐ എക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അതിനെ തുടർന്നാണ് എൻ ഐ എ സംഘം ഇവിടെ എത്തിയത്. ദേശവ്യാപകമായാണ് ഈ റെയ്ഡ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായാണ് കണ്ണൂരിലും നടക്കുന്നത്. രാജ്യത്തെമ്പാടും 7 കേന്ദ്രങ്ങളിലാണ് ഇപ്പോൾ റെയ്ഡ് നടക്കുന്നത്. ഇതിൽ ഒരെണ്ണം ഡൽഹിയിലാണ്. ബാംഗ്ലൂരിൽ 2 ഇടങ്ങളിൽ റെയ്ഡ് നടക്കുന്നുണ്ട്. എൻ ഐ എയിൽ നിന്നും വ്യക്തമാകുന്നത് 4 ഇടങ്ങളിൽ കേരളത്തിൽ നടക്കുന്നു. അതിൽ 3 ഇടം കൊച്ചിയിലാണെന്നാണ്. കണ്ണൂരിൽ ഒരിടത്താണ് റെയ്ഡ് നടത്തുന്നത്. ഇത് യുവാക്കളെ ഈ തീവ്രവാദ സംഘടനകളുമായി ബന്ധിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ കണ്ണൂരിൽ നടക്കുന്നു എന്ന് എൻ ഐ എക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അതിൽ സമ്പന്നരും നല്ല വിദ്യാസമ്പന്നരായ ആളുകളും അതുപോലെ ധനികരുമായ ആളുകൾ ഇതിന് പുറകിലുണ്ട് എന്നാണ് എൻ ഐ എക്ക് ലഭിച്ചിട്ടുള്ള വിവരം. ഇത് അന്വേഷിച്ചുകൊണ്ട് ചില ഫോൺ സന്ദേശങ്ങൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നു എന്നാണ് എൻ ഐ എ മനസ്സിലാക്കുന്നത്. ഇവർക്ക് പോപ്പുലർ ഫ്രണ്ടുമായും ഇവിടുത്തെ വീട്ടിലെ ആർക്കെങ്കിലും ബന്ധമുണ്ടോ എന്നും എൻ ഐ എ അന്വേഷിക്കുന്നു. അത്തരത്തിൽ അവർ ആളുകളുമായി ഇപ്പോൾ പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊച്ചി കോഴിക്കോട് നിന്നുള്ള മനുവാണ് വിവരങ്ങൾ അറിയത്. കണ്ണൂരിലെ എൻ ഐ എ റെയ്ഡ്. കൂടുതൽ വാർത്തകൾക്കും വിശദാംശങ്ങൾക്കും മലയാളം .news18.com.